ജീവിതത്തിൽ പൂർണ്ണത തേടിയുള്ള മനുഷ്യൻ്റെ അന്വേഷണങ്ങൾക്ക് എന്നും ഇന്ധനമായിട്ടുള്ളത് അവൻ്റെ ഉട്ടോപ്യൻ സ്വപ്നങ്ങളാണ്. ഈ ഭൂമിയിൽ തന്നെ ഒരു സ്വർഗമുണ്ടാക്കി അവിടെ നന്മയുള്ള സഹജീവികളോടൊത്ത് സമാധാനത്തോടെ സാഹോദര്യത്തോടെ കഴിയാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് അവനവന് ഇഷ്ടമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് വിശ്വമാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുഖമായി ജീവിക്കാൻ പറ്റിയ ഒരിടം ഈ ആകാശത്തിന് ചുവട്ടിലുണ്ട് എന്നറിഞ്ഞാൽ ആരാണ് സർവ്വതും പിന്നിൽ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോവാതിരിക്കുക? ഇറ്റ് ലുക്സ് റിയലി ഗുഡ് ഓൺ പേപ്പർ. ഒരേ ഒരു കുഴപ്പമുള്ളത്, ഇങ്ങനെയുള്ള ഭൂമിയിലെ സ്വർഗങ്ങൾ പൊതുവെ കാൽപ്പനിക സങ്കല്പങ്ങൾ മാത്രമായിരിക്കും എന്നതാണ്. ഏറി വന്നാൽ വല്ല പുസ്തകങ്ങളുടെയും താളുകളിൽ മാത്രമേ അവ നേരിൽ കണ്ടു കിട്ടാറുള്ളൂ എന്നതാണ്. പ്ലേറ്റോയുടെ റിപ്പബ്ലിക് മുതൽ തോറയുടെ വോൾഡൻ വരെ പലതിലും നമ്മൾ ഇങ്ങനെയുള്ള ആദർശ ഭൂമികകൾ കണ്ടു പരിചയിച്ചിട്ടുണ്ടാവും. ഇത്തരമൊരു സാധ്യതയുടെ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഒരേ ഒരു വർക്കിംഗ് മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരിടമുള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്, ഓറോവിൽ. അപൂർവങ്ങളിൽ അപൂർവം എന്ന് വിളിക്കാവുന്ന ഒരു പട്ടണമാണ് ഓറോവിൽ. ചെന്നൈയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ വില്ലുപുരം ജില്ലയിലാണ് അതുള്ളത്. പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ തലസ്ഥാനമായ പോണ്ടിച്ചേരിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ ഇന്ത്യയുടെ തെക്ക് കിഴക്ക് കിടക്കുന്ന കോറമണ്ടൽ തീരത്ത് നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി 20 ചതുരശ്ര കിലോമീറ്ററിൽ പടർന്നു കിടക്കുന്ന ഈ മൈക്രോപ്ലസിനെ പോലെ ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് എവിടെയും മറ്റൊരിടവുമില്ല. ഓറബിന്ദോ ഘോഷ് എന്ന സ്വാതന്ത്ര്യസമര സേനാനി തൻ്റെ ജീവിത സായാഹ്നത്തിൽ സ്പിരിച്വാലിറ്റിയുടെ വഴി പിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക അന്വേഷണങ്ങളിൽ സഹയാത്രികയായിരുന്ന ദ മദർ എന്നറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് വനിത മിറ അൽഫാസ 1968 ആരംഭിച്ചതാണ് ഓറോവിൽ എന്ന ഈ സ്വപ്ന നഗരി. 19 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം നടന്നാൽ കാലടികൾ വെന്തു പോകുന്ന ഒരു വരണ്ട പീഠഭൂമി മാത്രമായിരുന്നു. ഈ 3930 ഏക്കറിൽ അന്ന് ആകെ ഉണ്ടായിരുന്നത് ഒരേ ഒരു ആൽമരം മാത്രമായിരുന്നു. മദറിൻ്റെ സ്നേഹമിശ്രണമായിട്ടുള്ള വെളിപ്പുറത്ത് 300 വിദേശികൾ ഇവിടേക്ക് കുടിയേറിപ്പാർത്ത ആ നിമിഷം തൊട്ട് ആ പ്രദേശത്തിൻ്റെ തലവര തന്നെ മാറി തുടങ്ങുന്നു. ഗ്രീറ്റിംഗ്സ് ഫ്രം ഓറോവിൽ ടു ഓൾ മെൻ ഓഫ് ഗുഡ് വിൽ ആർ ഇൻവൈറ്റഡ് ടു ഓറോവിൽ ഓൾ ദോസ് ഹു തേഴ്സ്റ്റ് ഫോർ പ്രോഗ്രസ് ആൻഡ് ആസ്പയർ ടു എ ഹയർ ആൻഡ് ട്രൂവർ ലൈഫ്. ഇതായിരുന്നു റേഡിയോയിലൂടെ അന്ന് മദർ തൻ്റെ പിന്മുറക്കാർക്ക് നൽകിയ സന്ദേശം. പുരോഗമന ഇച്ഛുക്കളായ സത്യാന്വേഷികളായിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം എന്ന അവരുടെ ആഹ്വാനം ചെവിക്കൊണ്ട് അന്ന് 1968 ഫെബ്രുവരി 28 ഏകദേശം 5000 പേരാണ് പിന്നീട് ഓറോവിൽ എന്നറിയപ്പെട്ട ആ വിജനമായ പ്രദേശത്തേക്ക് വന്നെത്തുന്നത്. ട്രെയിൻ പിടിച്ചും ബസ്സിൽ കയറിയും കാറ് പിടിച്ചും നടന്നുമൊക്കെ എത്തിച്ചേർന്ന അവർ സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ഹിപ്പികൾ, തലയ്ക്കുള്ളിൽ ആധ്യാത്മിക നിലാവെളിച്ചം തുളുമ്പി നിൽക്കുന്നവർ, പ്രദേശവാസികളായിട്ടുള്ള കർഷകർ, മീൻപിടുത്തക്കാർ തുടങ്ങി പലരും ആ പാഴ്നിലത്തിലൊരുക്കിയ ഒരു താൽക്കാലിക ആംഫി തിയേറ്ററിൽ അന്ന് ഓറോവിൽ എന്ന സ്വപ്ന നഗരിയുടെ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. അന്നവിടെ ഒത്തുകൂടിയവർ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ ഒത്തൊരുമയെ സൂചിപ്പിക്കാൻ വേണ്ടി 124 രാജ്യങ്ങളിലെയും 23 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും മണ്ണ് ഒരു മാർബിൾ കലശത്തിൽ ഒരുമിച്ച് നിക്ഷേപിക്കുന്നു. ആ ചടങ്ങിൽ പങ്കെടുത്ത പലരും ആ ചരിത്ര നിമിഷത്തിൽ അനുഭവിച്ച രോമാഞ്ചം ഇന്നും ഓർത്തെടുക്കുന്നുണ്ട്. ഭൂമിയിലേക്കൊരു ധൂമകേതു ഇടിച്ചിറങ്ങിയ പോലെ എന്നായിരുന്നു പലരും പിന്നീട് ആ സംഭവത്തെ ഓർത്തെടുക്കുന്നത്. അവർ ന്യൂ വിഷൻ ഈസ് ദ ഡിവൈനേഷൻ ഓഫ് ലൈഫ്, ദ ട്രാൻസ്ഫോർമേഷൻ ഓഫ് ദ മെറ്റീരിയൽ ഇൻ ടു എ ഡിവൈൻ വേൾഡ്. ഈ മെറ്റീരിയൽ അഥവാ ഭൗതിക ലോകത്തെ ഡിവൈൻ അഥവാ ആധ്യാത്മിക ലോകവുമായിട്ട് സങ്കലനം ചെയ്യിക്കാനുള്ള പരിശ്രമങ്ങളാണ് പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ അവിടെ ലോകം കാണുന്നത്. 50 വർഷത്തിനിപ്പുറം ഇന്ന് ഓറോവിൽ ആ തരിശു നിലത്തിൽ നിന്ന് ഒരു പൂങ്കാവനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിനു മുന്നിൽ ഭാരതീയർക്ക് അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാവുന്ന സുസ്ഥിര അതിജീവനത്തിൻ്റെ ഒരു പ്രോജ്വല മാതൃകയായിട്ട് അത് വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അതേ ഓറോവിലിൽ 2021 ഡിസംബർ 9 വലിയൊരു ഭൂമി കുലുക്കം തന്നെ ഉണ്ടാവുന്നു. അന്നേ ദിവസം ഓറോവിലിൻ്റെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള അന്തരീക്ഷത്തിന് ഭംഗം വരുത്തിക്കൊണ്ട് അവിടേക്ക് ബുൾഡോസറുകളും JCBകളും കടന്നു വരുന്നു. ആ യന്ത്രങ്ങളെ പറഞ്ഞുവിട്ടത് ഓറോവിൽ എന്ന മൈക്രോപോളിസിനെ നിയന്ത്രിക്കുന്ന ഓറോവിൽ ഫൗണ്ടേഷൻ എന്ന അധികാര സ്ഥാപനം ഏർപ്പാടാക്കിയ കോൺട്രാക്ടർമാർ തന്നെ ആയിരുന്നു. ഗാലക്സി പ്ലാൻ എന്ന പേരിൽ വർഷങ്ങൾക്ക് മുമ്പേ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു വികസന മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായ ക്രൗൺ കോറിഡോർ എന്ന പുതിയ പാതയ്ക്ക് വേണ്ടി വഴിയൊരുക്കുന്നതിനായിട്ടാണ് അന്ന് പാതയിലേക്ക് ഇങ്ങനൊരു നീക്കമുണ്ടായത്. അതിനുവേണ്ടി ഓറോവിലിൻ്റെ ഹൃദയമായിട്ടുള്ള ആ മഴക്കാടിനെ കീറിമുറിക്കാൻ, അവിടുത്തെ നീർച്ചോലകളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഈ JCBകളെ ഓറോവിലിലെ ഒരു വിഭാഗം ജനങ്ങൾ അന്ന് തുറന്നെതിർക്കുന്നു. പക്ഷേ ഈ എതിർപ്പുകളെ വകവയ്ക്കാതെ അന്ന് തകർത്തെറിയപ്പെട്ടത് ഓറോവിലിലെ യുവത അവരുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കണ്ടിരുന്ന യൂത്ത് സെൻ്ററായിരുന്നു. ക്രൗൺ റോഡ് പോകുന്ന വഴിക്കുള്ള 44 ഇനത്തിൽപ്പെട്ട 898 മരങ്ങളാണ് ആ ദിവസങ്ങളിൽ ഓറോവിൽ ഫൗണ്ടേഷൻ്റെ JCBകൾ പിഴുതെറിയുന്നത്.
പണി തുടരാൻ അനുവദിച്ചാൽ ചുരുങ്ങിയത് 5000 മരങ്ങളെങ്കിലും ഇങ്ങനെ പിഴുതെറിയപ്പെടുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. കഴിഞ്ഞ 10 ആണ്ടുകളിൽ ഓറോവിൽ ക്യാമ്പസിലെ പ്രകൃതിക്കും അവിടുത്തെ വൃക്ഷസമ്പത്തിനും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ കണക്കിലെടുക്കാതെയുള്ള ഒട്ടും നേച്ചർ ഫ്രണ്ട്ലി അല്ലാത്ത ഒരു പ്ലാനാണ് ഈ കമ്മ്യൂണിറ്റിയുടെ തലപ്പത്ത് കേന്ദ്രം പ്രതിഷ്ഠിച്ച ഓറോവിൽ ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി ഡോക്ടർ ജയന്തി രവിയും അവർ നയിക്കുന്ന ടൗൺ ഡെവലപ്മെൻറ്റ് കൗൺസിലും സ്വീകരിക്കുന്നതെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന പരാതി. അതേസമയം ഓറോവില്ലിയന്മാരായിട്ടുള്ള ചില വിദേശികളുടെ സ്വാർത്ഥതയാണ്, കടുംപിടുത്തമാണ് സ്വാഭാവികമായിട്ട് നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് എന്ന് കരുതുന്ന ഒരു വിഭാഗവും ഇതേ കമ്മ്യൂണിറ്റിയിലുണ്ട്. പ്രവർത്തനം ആരംഭിച്ച് 5-10 ആണ്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഓറോവിൽ എന്ന ഈ പരീക്ഷണം ഒരു വിജയമാണോ പരാജയമാണോ എന്ന ചോദ്യം ഏകകണ്ഠമായ ഒരു ഉത്തരം കിട്ടാതെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയുകയാണ്. 1954 മദർ തന്നെ രചിച്ച ദ ഡ്രീം എന്ന ശീർഷകത്തിലുള്ള ലേഖനത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ, മണി വുഡ് നോ ലോങ്ങർ ബി ദ സോവറിൻ ലോർഡ് ഇൻ എ പ്ലേസ് ലൈക്ക് ഓറോവിൽ എന്നാണ്. അതായത് ഓറോവിൽ പോലെ ഒരിടത്ത് പണമായിരിക്കില്ല പരമേശ്വരൻ എന്ന്. പക്ഷേ കാശെറിഞ്ഞ് കാശു വാരുന്ന, ലാഭേച്ഛ എല്ലാറ്റിനും മുന്നിൽ നിൽക്കുന്ന, ഉപഭോഗ സംസ്കാരം സകലത്തിനെ നിയന്ത്രിക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് പണമില്ലാതെ കാര്യങ്ങൾ നടക്കുക? എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നോട്ടത്തിൽ ഓറോവിൽ എന്ന സങ്കല്പത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉള്ളിൽ കുടഞ്ഞിടപ്പെടുക സംശയങ്ങളുടെ ഒരു നീറും കൂടി തന്നെയാണ്. ശ്രീ ഓറോബിന്ദോയുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ട് മദർ സ്ഥാപിച്ച ഓറോവിൽ എന്ന വിശ്വമാനവികതാ പരീക്ഷണ നഗരം കഴിഞ്ഞ 50 വർഷം കൊണ്ട് കോറമണ്ടൽ തീരത്ത് വരുത്തിയ വിപ്ലവത്തിൻ്റെ കഥ. ഭൗതിക വികസനവും പാരിസ്ഥിതിക സുസ്ഥിരതയും തമ്മിലുള്ള വടംവലിയിൽ ഓറോവില്ലിലെ അന്തേവാസികൾക്കും പ്രദേശവാസികൾക്കും പോലീസിനുമിടയിൽ നടക്കുന്ന തുടർച്ചയായ സംഘർഷങ്ങളുടെ കഥ. അധികാര കേന്ദ്രങ്ങളുടെ ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രവൃത്തികൾ ഓറോവിൽ പോലെയൊരു ആദർശ ജീവിത ഭൂമികയെ ഘട്ടം ഘട്ടമായി പൊളിച്ചടുക്കുന്നതിൻ്റെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. ഓറോവിൽ എന്ന വാക്ക് ചിലപ്പോൾ നിങ്ങളിൽ പലരും കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ ആ പേര് ചിലർ കേട്ടിട്ടുണ്ടാവും, പക്ഷേ അത് നാട്ടുമരുന്നാണോ അങ്ങാടി മരുന്നാണോ എന്ന അറിവുണ്ടാവില്ല. പക്ഷേ ആ പേര് കേട്ടിട്ടുള്ള, അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ആകാംക്ഷയുള്ള ചിലരെങ്കിലും അത് പോയിട്ട് ഗൂഗിൾ ചെയ്യും. അവിടെ അവർക്ക് കാണാൻ കിട്ടുക സ്വർണ്ണ നിറത്തിൽ ഒരു ഗ്ലോബ് പോലെയുള്ള ഈ സാധനമാണ്. ഈ കാണുന്നതാണ് മാതൃമന്ദ്. ചിത്രത്തിലൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് ഒരുവിധം പാങ്ങുള്ളവർ പലരും നേരെ വണ്ടി പിടിച്ച് അങ്ങോട്ട് ചെല്ലും. വണ്ടി പാർക്കിംഗ് സ്റ്റേഷനിൽ ഇട്ടിട്ട് നടന്നു ചെന്ന് മാതൃമന്ദിർ കാണും. അത് പശ്ചാത്തലത്തിൽ വെച്ച് ഒരു സെൽഫി എടുക്കും, ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യും, തിരികെ വരും. ഇങ്ങനെ വന്നുപോകുന്ന പലരെയും സംബന്ധിച്ചിടത്തോളം ഈ കണ്ടുപോകുന്ന മാതൃമന്ദിർ എന്ന സുവർണ സൗധമാണ് പിന്നീട് അങ്ങോട്ട് ഓറോവിൽ. ടൂറിന് വരുന്ന ചിലരെങ്കിലും അതിന് ചുറ്റുമുള്ള വേറെയും ചില ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പോട്ടുകളൊക്കെ സന്ദർശിച്ചെന്നിരിക്കും. കാണാൻ രസമുള്ള പലയിടത്തു നിന്ന് സെൽഫി എടുത്തൊന്നും വരും. കേരളം, തമിഴ്നാട് പോലെയുള്ള അടുത്തു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പലരും പോണ്ടിച്ചേരിയിൽ വന്ന് എത്തുന്നത് വീക്കെൻഡിൽ സ്വല്പം മദ്യപിച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരിൽ പലരും സാമാന്യം ഫിറ്റായാൽ ഉടനെ നേരെ ഓറോവില്ലേക്ക് വെച്ച് പിടിക്കും. അവിടെ താരതമ്യേന കുറച്ച് മാത്രം വസ്ത്രം ധരിക്കുന്ന മദാമ്മമാരെ ദർശിക്കുക എന്നത് മാത്രമാണ് ഇങ്ങനെ വരുന്നവരിൽ മിക്കവരുടെയും ഉദ്ദേശ്യം. ഈ പറയുന്ന ടൂറിസ്റ്റ് അനുഭവങ്ങളാണോ സത്യത്തിൽ ഓറോവിൽ? അല്ല. ഓറോറ എന്ന വാക്കിൻ്റെ അർത്ഥം പുലരി അഥവാ പ്രഭാതം എന്നാണ്. ഓറോവിൽ എന്ന് വെച്ചാൽ ദ സിറ്റി ഓഫ് ഡോൺ അഥവാ പ്രഭാത നഗരം. പിന്നെ സ്വാഭാവികമായിട്ടും ഓറോബിന്ദോ ഘോഷ് എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പോരാളിയുമായിട്ടും ഇതിന് ബന്ധമുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ബ്രിട്ടനിൽ വിദ്യാഭ്യാസം ആർജിച്ച് ICS പരീക്ഷയുടെ അശ്വാഭ്യാസമൊഴിച്ചുള്ള സകല കടമ്പകളും കടന്ന അരവിന്ദൻ എന്ന മിടുക്കനായിട്ടുള്ള യുവ പ്രതിഭ പിന്നീട് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നു. ഇവിടെ അന്ന് ബംഗാളിൻ്റെ മണ്ണിൽ സജീവമായിരുന്ന സായുധ വിപ്ലവങ്ങളുടെ ഭാഗമായിട്ട് ബാഗാജതിൻ എന്നറിയപ്പെട്ടിരുന്ന യതീന്ദ്രനാഥ് മുഖർജി, സ്വന്തം അനുജൻ ബരീന്ദ്രകുമാർ ഘോഷ് എന്ന ബരിൻ ഘോഷ്, MN റോയ് എന്നിവർക്കൊപ്പം ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ വേണ്ടി പോരാടി 1908 പ്രസിദ്ധമായിട്ടുള്ള അലിപ്പൂർ ബോംബ് കേസിൽ പ്രതിയായി ജയിൽവാസമൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. പിന്നീട് വിപ്ലവമാർഗം വെടിഞ്ഞ് ആധ്യാത്മിക പാതയിൽ സഞ്ചരിച്ചു തുടങ്ങിയ ശേഷം അദ്ദേഹം 1910 ബ്രിട്ടീഷുകാർ പ്രോസിക്യൂട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെന്ന് അഭയം തേടുന്നത് അന്ന് ഫ്രഞ്ച് കോളനിയായിരുന്ന പോണ്ടിച്ചേരിയിലാണ്. അവിടെയാണ് 1926 അദ്ദേഹം വിഖ്യാതമായിട്ടുള്ള തൻ്റെ ഓറോബിന്ദു ആശ്രമം തുടങ്ങുന്നത്. മിറ അൽഫാസ എന്നൊരു ഫ്രഞ്ച് ജൂത വനിത 1914 തൻ്റെ ഭർത്താവുമൊത്ത് ഫ്രാൻസിൽ നിന്ന് അന്നത്തെ ഫ്രഞ്ച് കോളനിയായിട്ടുള്ള പോണ്ടിച്ചേരിയിൽ വന്നെത്തുന്നു. അവിടെ വെച്ച് യാദൃച്ഛികമായിട്ട് ഓറോബിന്ദോയെ കണ്ടുമുട്ടിയ അവർ പിന്നീട് 6 വർഷങ്ങൾക്ക് ശേഷം 1920 ഇന്ത്യയിലേക്ക് സ്ഥിരമായിട്ട് താമസിക്കാൻ വേണ്ടി തിരിച്ചു വരുന്നു. ഈ വരവിൽ അവർ ഓറോബിന്ദോയുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളുടെ ഏകോപനം ഏറ്റെടുക്കുന്നു. ഓറോബിന്ദോയുടെ സ്പിരിച്വൽ കൊലാബറേറ്റർ അഥവാ ആധ്യാത്മിക സഹയാത്രിക എന്ന ഖ്യാതിക്ക് കൂടി പിന്നീട് അവർ അർഹയാകുന്നു. തന്നെക്കാൾ 6 വയസ്സിന് എളുപ്പമുണ്ടായിരുന്നിട്ടും ഓറോബിന്ദോ അവരെ വിളിച്ചത് അമ്മ എന്നാണ്.
അത് പിന്തുടർന്ന് പിന്നീട് ദ മദർ എന്ന പേരിൽ പ്രസിദ്ധി ആർജിച്ച മീറ അൽഫാസയാണ് 1950 ഓറോബിന്ദു മരിച്ചു പോയ ശേഷം അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളിലൂന്നി ഓറോവിൽ എന്നൊരു ഭാവിയുടെ നഗരം നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതും പിന്നീട് അത് നടപ്പിലാക്കാൻ വേണ്ടതൊക്കെ ചെയ്യുന്നതും. 1965 ഫ്രഞ്ച് ആർക്കിടെക്ട് ആയിട്ടുള്ള റോജർ ആഞ്ചർ ഓറോവിൽ ടൗൺഷിപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തപ്പെടുന്നത്. മദറിൻ്റെ കൊച്ചുമകളുടെ ഭർത്താവായിരുന്നു ഈ റോജർ. അദ്ദേഹമാണ് ഓറോവിലിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഗാലക്സി ഡിസൈൻ വിഭാവനം ചെയ്യുന്നത്. തുടക്കത്തിൽ അദ്ദേഹം ചെയ്യുന്ന ഡിസൈൻ പിന്നീട് മറ്റ് പല ആർക്കിടെക്ടുമാരുടെയും ഇടപെടലുകളിൽ നവീകരണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുന്ന ചിലർക്കെങ്കിലും ഓറോവിൽ ഒരു എലീറ്റ് ഫാന്റസി ആണോ എന്ന് സംശയം തോന്നാം. W.M. Sullivan തൻ്റെ ഡോണിങ് ഓഫ് ഓറോവിൽ എന്ന പുസ്തകത്തിൽ ഓറോവിലിനെ വിളിച്ചിട്ടുള്ളത് എ വെഞ്ചർ ഇൻ വിച്ച് മാർക്സിസ്റ്റ് ഫ്ലേവേർഡ് സോഷ്യലിസം മെറ്റ് അനാർക്കി എന്നാണ്. ഓറോവിൽ അക്ഷരാർത്ഥത്തിൽ ഒരു സൈക്കോളജിക്കൽ റെവല്യൂഷൻ തന്നെയായിരുന്നു. 60 എന്ന് പറയുന്നത് വിയറ്റ്നാം യുദ്ധത്തിൻ്റെയൊക്കെ സമയമാണ്. ആ കാലമെന്ന് പറയുന്നത് ഇന്ത്യയിൽ മഹർഷി മഹേഷ് യോഗി, രമണ മഹർഷി എന്നിവരുടെയൊക്കെ സ്വാധീനത്തിൽ ആകെ ഒരു ആധ്യാത്മിക ഫ്ലേവർ ഇന്ത്യക്ക് വന്ന കാലമാണ്. ബീറ്റിൽസൊക്കെ ഇന്ത്യയിൽ വന്ന കാലമാണ്. ആധുനിക ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യയ്ക്കും എതിരെയുള്ള ഒരു വിപ്ലവം ലോകത്തെ ആവേശിച്ച സമയമാണ്. അതിന് സ്വാധീനം അന്ന് യൂറോപ്പിൽ പ്രകടമായിരുന്നു. വുഡ്സ്റ്റോക്ക് ഒക്കെ നടക്കുന്നത് ഇക്കാലത്താണ്. ഹിപ്പി ജനറേഷൻ ആയിരുന്നു അത്. ഒരു ഹിപ്പി ഹാങ് ഔട്ട് പ്ലേസ് എന്ന നിലയ്ക്കാണ് ആദ്യം ഓറോവിൽ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നത്. അവിടേക്ക് ആദ്യം വന്ന് സെറ്റിൽ ചെയ്ത ആളുകൾ അത്രമാത്രം സമ്പത്തുള്ളവരായിരുന്നില്ല. അത് അന്നൊരു തരിശു ഭൂമിയായിരുന്നു. മേൽമണ്ണാണെങ്കിൽ ഒരു മഴയ്ക്ക് ഇടിഞ്ഞു കുത്തി ഒഴുകി ഇടയ്ക്കിടയ്ക്ക് കടലിൽ പോയി ചെന്നിരുന്ന ഒരു പ്രകൃതമായിരുന്നു. ഈ ആളുകൾ ആദ്യം ഓറോവിലേക്കാണ് വന്ന് എത്തുന്നത് അവരുടെ ആദർശത്തിൻ്റെ പേരിലാണ്. അവരൊക്കെ ഐഡിയലിസ്റ്റുകളായിരുന്നു. ദ മദറിൽ നിന്ന് അന്ന് പുറപ്പെട്ട വാക്കുകൾ അവരെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. അന്ന് മദർ പറഞ്ഞത് നമുക്കൊരു ഇടമുണ്ടാക്കാം, ഒരു പരീക്ഷണാത്മകമായിട്ടുള്ള ഇടം, ഒരുപാട് പേര് ഒന്നിച്ചു കഴിയുന്ന ഒരു പട്ടണം. അവിടെ ലോകത്തിലെ പല പല രാജ്യങ്ങളിലെയും ആളുകൾ അവരവരുടെ ആധ്യാത്മിക അന്വേഷണങ്ങൾ നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് സമൂഹത്തിന് വേണ്ടി കൂടി സേവനങ്ങൾ ചെയ്തുകൊണ്ട് സഹവർത്തിക്കുന്ന ഒരിടം, അത് നമുക്കുണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ്. വംശം, ദേശീയത, ജാതി, വർഗം, മതം, ലിംഗം തുടങ്ങിയ വിവേചനങ്ങൾക്ക് അതീതമായിട്ട് എല്ലാത്തിനെയും അതിജീവിക്കുന്ന ഒരിടം. അമ്മ മീറ അൽഫാസയുടെ കൈപ്പടയിൽ ഫ്രഞ്ചിൽ കുറിക്കപ്പെട്ട 4 പ്രമാണങ്ങൾക്ക് പുറത്താണ് അന്ന് ഓറോവിൽ വിഭാവനം ചെയ്യപ്പെടുന്നത്. 1, ഓറോവിൽ ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്തല്ല. ലോകത്തിൽ സർവ്വ മനുഷ്യർക്കും ഓറോവിൽ ഒരുപോലെ അവകാശപ്പെട്ടതാണ്. തത്വത്തിൽ ലോകമാനവികതയ്ക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു നഗരമാണ് ഓറോവിൽ. പക്ഷേ ലോകമാനവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ തൽപരരായിരിക്കുന്നവർ മാത്രമേ ഓറോവിൽ താമസിക്കേണ്ടതുള്ളൂ. 2, ശാശ്വതമായിട്ടുള്ള വിജ്ഞാനത്തിൻ്റെയും സ്ഥായിയായിട്ടുള്ള പുരോഗതിയുടെയും ഒരിക്കലും വാർദ്ധക്യമേശാത്ത യൗവനത്തിൻ്റെയും കേന്ദ്രമായിരിക്കും ഓറോവിൽ. 3, ഭൂതകാലത്തിനും ഭാവി കാലത്തിനും ഇടയിലുള്ള ഒരു പാലമായിരിക്കണം ഓറോവിൽ. 4, മാനവികതയെ സംബന്ധിച്ച ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ഗവേഷണങ്ങൾക്കുള്ള ഒരു പാഠശാലയായിരിക്കണം ഓറോവിൽ. ഈ ലോകത്ത് അക്രമത്തിനും യുദ്ധത്തിനും ഒന്നും ഇടമില്ല എന്ന് കരുതിയിരുന്നവരായിരുന്നു അന്നത്തെ ഓറോവിൽ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ. മനുഷ്യൻ്റെ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്, അതായത് തലയ്ക്കകത്ത് ആധ്യാത്മിക നിലവിളിച്ചം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ് എന്ന് കരുതിയിരുന്നവരായിരുന്നു ഈ കൂട്ടർ. ലോകത്തിൻ്റെ മറ്റു പല കോണുകളിൽ നിന്നും സ്വേച്ഛപ്രകാരം പലായനം ചെയ്തെത്തിയ ഇവർക്ക് ഓറോവിൽ തല ചായ്ക്കാൻ വേണ്ടി ഒരു ഇടം കൊടുക്കുന്നു. 1968 മുതൽ അവരവിടെ പരസ്പരം സഹകരിച്ച് ജീവിതം ആരംഭിക്കുന്നു. ഓറോവിൽ നിന്ന് നിലനിൽക്കുന്ന പ്രദേശത്തെക്കുറിച്ച് അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള തമിഴർക്കിടയിൽ പ്രചരിക്കുന്ന രസകരമായിട്ടുള്ളൊരു മിത്തുണ്ട്. അതിങ്ങനെയാണ്. ഇപ്പോൾ ഓറോവിൽ നിൽക്കുന്ന പ്രദേശത്തോട് ചേർന്നാണ് ഇരുമ്പൈ എന്ന് പറയുന്ന ഒരു ഗ്രാമമുള്ളത്. അവിടെ ഒരു സിദ്ധരുണ്ടായിരുന്നു പോലും. അദ്ദേഹം ഒരു ദിവസം ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ അതുവഴി ഒരു രാജാവിൻ്റെ പട അവരുടെ പാളയം ലക്ഷ്യമിട്ട് തിടുക്കത്തിൽ കടന്നു പോകുന്നു. ആ പോക്കിൻ്റെ ആരവം ഈ സിദ്ധരുടെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തുന്നു. കോപിഷ്ഠനാവുന്ന സിദ്ധർ രാജാവിനൊരു ഉഗ്ര ശാപം കൊടുക്കുന്നു. ഈ പ്രദേശം തന്നെ ഇനി വരണ്ടു പോകട്ടെ, മരങ്ങൾ പോയിട്ടൊരു പുൽക്കുടി പോലും ഇല്ലാത്തൊരു പാഴ്നിലമായി പോകട്ടെ ഈ പ്രദേശം എന്നായിരുന്നു ശാപം. അതോടെ അവിടുത്തെ കാടും വെള്ളവും പച്ചപ്പും ഹരിതാപയും ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി എന്നാണ് കഥ. രാജാവ് പിന്നീട് ചെന്ന് സിദ്ധരോട് മാപ്പിരുന്നപ്പോൾ അദ്ദേഹം ശാപമോക്ഷം കൊടുക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വീണ്ടും ഒരു നാൾ ഇവിടേക്ക് ആളുകൾ വന്നുകൂടുമെന്നും ഇവിടെ വീണ്ടും നിത്യഹരിതവനങ്ങൾ കൊണ്ട് നിറയുമെന്നും എല്ലാം പഴയപടിയാകുമെന്നുമൊക്കെ അന്ന് സിദ്ധർ പറയുന്നു. ഇവിടെയുള്ള ചെടികൾക്കും മരങ്ങൾക്കും ഓർമ്മ പോലും ഉണ്ടെന്നാണ് ഇവിടുത്തെ ലോക്കൽ തമിഴ്സ് വിശ്വസിക്കുന്നത്. 5 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ന് ഓറോവിൽ ഒരു ആദർശ നഗരമാണ്. നിയമങ്ങളുടെ കെട്ടുപാടുകളില്ലാത്ത, മതവിദ്വേഷം ഏശിയിട്ടില്ലാത്ത, വംശീയ വിദ്വേഷം എത്തി നോക്കിയിട്ടില്ലാത്ത ഒരിടം. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, പരിഗണിക്കുന്ന ഒരിടം. നിങ്ങളൊരു തൂപ്പുകാരനാവട്ടെ, ഇലക്ട്രീഷ്യനാവട്ടെ, എൻജിനീയർ ആവട്ടെ, മാനേജറാവട്ടെ, ഇവിടെ എല്ലാവരും സമ്പാദിക്കുന്നത് ഒരേ വരുമാനമാണ്. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പണി തിരഞ്ഞെടുത്ത് അത് ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിനു വേണ്ടി പരിശ്രമിക്കണം. അതുമാത്രമാണ് ഇവിടെ കഴിയുന്നതിനുള്ള ഒരേ ഒരു നിർബന്ധം. എന്തെങ്കിലും ഒരു പണിയെടുത്ത് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് വേണ്ടി പ്രയത്നിക്കണം. അന്നുവരെയുള്ള ജീവിതങ്ങളിൽ ഏതെങ്കിലും ബഹുരാഷ്ട്ര കമ്പനികളുടെ CEO മറ്റുമായിരുന്ന പലരെയും ഇവിടെ പാടത്ത് വളരെ സന്തോഷത്തോടു കൂടി കന്നുകൂട്ടുന്ന നിലയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതുപോലെ ക്യാൻറ്റീനിൽ നിങ്ങൾക്ക് വിളമ്പി തരുന്നയാൾ ചിലപ്പോൾ മുമ്പ് ഏതെങ്കിലുമൊക്കെ ഉന്നതമായിട്ടുള്ള സർക്കാർ ഉദ്യോഗങ്ങളിലിരുന്ന ഓഫീസറാകാം. പക്ഷേ ഓറോവില്ലിൽ ഈ നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അയാൾ പരിപൂർണ്ണ സംതൃപ്തനാണ് എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ചെയ്യുന്ന ജോലി എന്ത് എന്നതല്ല, സന്തോഷത്തോടെ എന്ത് ജോലിയും ചെയ്യുക എന്നതാണ്. പ്രതിഫലത്തെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടാതെ ജീവിക്കുക, ഒഴിവു സമയങ്ങളിൽ മനസ്സിന് ആനന്ദം പകരുന്ന ആക്ടിവിറ്റികളിൽ ഏർപ്പെടുക, ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഓറോവിൽ കമ്മ്യൂണിറ്റിയിലുണ്ട്. ഓറോവിൽ കമ്മ്യൂണിറ്റിയിൽ ഇന്ന് 50 രാജ്യങ്ങളിൽ നിന്നുള്ള 3000 പേരാണ് സ്ഥിരതാമസമുള്ളത്. ഇതിനെ ഒരു നഗരം എന്ന് പറയാമെന്നേ ഉള്ളൂ, കാരണം ഒരു നഗരത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്ന പലതും ഇവിടെയില്ല. ഉദാഹരണത്തിന്, ഈ 20 ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ല, ഒരു കോടതിയില്ല. ഉള്ള റോഡുകളിൽ പലതും മനഃപൂർവ്വം ടാർ ചെയ്യാതെ വിട്ടതാണ്. പല റോഡുകളിലും അതിൻ്റെ പേരില്ല. റോഡുകളിൽ പലതിലും രാത്രിയായാൽ വെളിച്ചം കാണാനാവില്ല. ഇതിനുള്ളിൽ ഒരു ബാറോ ബിവറേജ് കൗണ്ടറോ പബ്ബോ ഇല്ല. ബസ് ടെർമിനസ് ഇല്ല, റെയിൽവേ ലൈൻ ഇല്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ല, അമ്പലങ്ങളില്ല, പള്ളികളില്ല. പക്ഷേ അവിടെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടൗൺ ഹാൾ ഉണ്ട്, ഇഷ്ടംപോലെ ഗാർഡൻ റെസ്റ്റോറൻറ്റുകളുണ്ട്, നിരവധി ബിസിനസ് യൂണിറ്റുകളുണ്ട്, ഒരു സൗണ്ട് ഗാർഡൻ ഉണ്ട്, ഗ്രാമീണർക്ക് ജോലി കൊടുക്കുന്ന ക്രാഫ്റ്റ് സെൻറ്റർ ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്. പലർക്കുമുള്ളൊരു സംശയം ഓറോവില്ലും ഓറോബിന്ദോ ആശ്രമവും ഒന്നാണോ എന്നതാണ്. ലീഗലി പ്രാക്ടിക്കലി രണ്ടും രണ്ട് സംഗതികളാണ്. ജോഗ്രഫിക്കലി നോക്കിയാലും രണ്ടിനിടയിൽ 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഓറോബിന്ദോ ആശ്രമം കുറേ കൂടി ചെറിയൊരു സംഗതിയാണ്, അത് പോണ്ടിച്ചേരിയിലാണുള്ളത്. ഓറോവിലാണെങ്കിൽ വലിയൊരു ഭാഗം കിടക്കുന്നത് തമിഴ്നാട്ടിലാണ്. 64 ദി മദറിൻ്റെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ഓറോബിന്ദോ സൊസൈറ്റി ഓറോവിൽ എന്നൊരു പരീക്ഷണ പട്ടണത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. അത് ശ്രീ ഓറോബിന്ദോയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യകുലത്തിൻ്റെ ഏകത്വത്തിൽ ഊന്നിയ ഒരു പരീക്ഷണമാണ്. ഈ രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായി ഭാവിയിലേക്കുള്ള ആധ്യാത്മിക പ്രവർത്തന പദ്ധതികൾ വെച്ച് നോക്കുമ്പോൾ യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് ദ മദർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഓറോബിന്ദോ ആശ്രമത്തിലെ അന്തേവാസികൾ അവരുടെ ജീവിതം ഓറോബിന്ദോയുടെ ഇന്റഗ്രൽ യോഗ എന്ന സങ്കല്പത്തിന് വേണ്ടി ഒഴിഞ്ഞിട്ടവരാണ്. അതേസമയം ഓറോവില്ലിലെ അന്തേവാസികൾക്ക് ഈ മനുഷ്യകുലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള സാമൂഹിക ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ പങ്കുചേരാനുള്ള സന്നദ്ധത തന്നെ ധാരാളമാണ്. 1968 ഓറോവിൽ കമ്മ്യൂണിറ്റി പ്രവർത്തനം ആരംഭിച്ച ശേഷം 73 ദ മദർ മരിച്ചു പോകും വരെയും ശ്രീ അരബിന്ദോ സൊസൈറ്റി തന്നെ ആയിരുന്നു അതിൻ്റെ ലീഗൽ ഉടമസ്ഥർ. അക്കൊല്ലം മദറിൻ്റെ മരണശേഷം ഓറോബിന്ദോ സൊസൈറ്റിയും ഓറോവിൽ നിവാസികളും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നു. ഓറോവിൽ നിവാസികൾ 1980 അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധിയോട് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്ദിരാ സർക്കാർ ഓറോവിൽ എമർജൻസി പ്രൊവിഷൻസ് ആക്ട് 1980 എന്നൊരു നിയമം കൊണ്ടുവന്ന് ഓറോവിലിൻ്റെ ഉടമസ്ഥത ഏറ്റെടുക്കുന്നു. ഓറോബിന്ദോ സൊസൈറ്റി ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടലും വേണ്ട എന്ന് പ്രഖ്യാപിച്ച് ഗവൺമെന്റിനെതിരെ അന്ന് സുപ്രീം കോടതിയിൽ കേസ് പോകുന്നു. ആ കേസൊടുവിൽ ജയിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് 1988 ഓറോവിലിൻ്റെ ദീർഘകാല പ്രവർത്തന ശൈലി എങ്ങനെയാകണമെന്ന് നിശ്ചയിക്കാൻ വേണ്ടി കേന്ദ്രം ദി ഓറോവിൽ ഫൗണ്ടേഷൻ ആക്ട് എന്ന പേരിൽ മറ്റൊരു നിയമം കൂടി പാർലമെൻറ്റിൽ പാസ്സാക്കുന്നുണ്ട്. ഇന്ന് ആ നിയമത്തെ തുടർന്ന് രൂപീകരിക്കപ്പെട്ട ഓറോവിൽ ഫൗണ്ടേഷനാണ് ഈ കമ്മ്യൂണിറ്റിയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഈ ഓറോവിൽ ഫൗണ്ടേഷന് ഒരു ഗവേണിംഗ് ബോർഡ്, ഒരു ഇന്റർനാഷണൽ അഡ്വൈസറി കമ്മിറ്റി, ഒരു റെസിഡൻസ് അസംബ്ലി എന്നിങ്ങനെ 3 സമിതികളുണ്ട്. ഗവേണിംഗ് ബോർഡ് അംഗങ്ങൾ വളരെ വിശിഷ്ടങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അതിൻ്റെ നിലവിലെ ചെയർമാൻ തമിഴ്നാട് ഗവർണറായിട്ടുള്ള R.N. Ravi. റെസിഡൻസ് അസംബ്ലിയുടെ അഭിപ്രായ ഐക്യത്തോടെയാണ് ഓറോവിലിനകത്ത് ഒരുവിധം എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്. ഈ പ്രദേശത്ത് എന്തൊക്കെ കൺസ്ട്രക്ഷൻ വേണം, ആർക്കൊക്കെ റെസിഡൻസ് പെർമിറ്റ് കൊടുക്കണം, അങ്ങനെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഇവരാണ്. കാര്യങ്ങൾ നടത്തുന്നതിന് ഇവരെ സഹായിക്കുന്നത് ഇതേ അസംബ്ലിയിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വർക്കിംഗ് കമ്മിറ്റിയാണ്. ഈ ഫൗണ്ടേഷനെ അതിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട് കാലാകാലങ്ങളിൽ നയിക്കുന്നത് വിരമിച്ച ഏതെങ്കിലുമൊക്കെ സർക്കാർ ബ്യൂറോക്രാറ്റുകളാണ്. നിലവിൽ അതിൻ്റെ തലപ്പത്തുള്ളത് ഗുജറാത്ത് കേഡർ IAS ഓഫീസറായിട്ടുള്ള ജയന്തി രവിയാണ്. പലരും കരുതുന്നത് ഈ ഓറോവില്ലിലെ അന്തേവാസികളെ തീറ്റിപ്പോറ്റുന്നത് നമ്മുടെ സർക്കാരാണ്, അത് ടാക്സ് പേയേഴ്സ് മണി പൊട്ടിച്ചുകൊണ്ടുള്ള ഒരു അഭ്യാസമാണ് എന്നാണ്. അത് പൂർണ്ണമായും ശരിയല്ല. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം അവർക്ക് കിട്ടുന്നുണ്ടെങ്കിലും വർഷാവർഷം കൃത്യമായ ഇന്ന തുക എന്നില്ല. പ്രഖ്യാപിക്കുന്ന തുക പലപ്പോഴും സമയത്തിന് അനുവദിച്ച് പാസ്സായി വരാറില്ല എന്നതുകൊണ്ട് അതിനെ ആശ്രയിക്കാൻ പലപ്പോഴും ഓറോവിൽ നിവാസികൾക്ക് സാധിക്കാറില്ല. കഴിഞ്ഞ വർഷം 10 കോടിയാണ് അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നത്, അനുവദിച്ച് വന്നത് പക്ഷേ 4 കോടി മാത്രമാണ്. ഈ കേന്ദ്രം കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് മറ്റു പല മാർഗങ്ങളിലൂടെയായി ഓറോവിൽ കമ്മ്യൂണിറ്റി സ്വരൂപിക്കുന്ന ഫണ്ടിൻ്റെ വെറും 5% മാത്രമാണ് എന്നതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഫണ്ടിങ്ങിൻ്റെ പുറത്താണ് ഓറോവിൽ പ്രവർത്തിക്കുന്നത് എന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാവും. പ്രവർത്തനം തുടങ്ങി 5 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഓറോവിൽ ആധ്യാത്മിക സാധനയുടെ, ഹോളിസ്റ്റിക് ജീവനത്തിൻ്റെ, വനവൽക്കരണത്തിൻ്റെ, ജൈവകൃഷിയുടെ, എക്കോ ഫ്രണ്ട്ലി ആർക്കിടെക്ചറിൻ്റെ എല്ലാം ഒരു പ്രതീകമായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. ഈ സിറ്റിയുടെ ഒത്ത നടുക്ക് കിടക്കുന്നത് മാത്രി മന്ദിർ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രാർത്ഥനാലയമാണ്. ഒരു ഗോൾഡൻ ഡോം ഷേപ്പാണ് അതിനുള്ളത്. അതിന് മുകളിൽ സദാ സൂര്യപ്രകാശം കേന്ദ്രീകരിക്കുന്ന ഒരു ഹീലിയോസ്റ്റാറ്റുണ്ട്.
അതിനു ചുറ്റും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമായിട്ടുള്ളൊരു ആംഫി തിയേറ്റർ ഉണ്ട്. ആകെ മൊത്തം ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഫീലാണ് ഓറോവിലിൻ്റെ ഉള്ളിലുള്ളത്. തുടങ്ങുമ്പോൾ അതൊരു പാഴ്നിലമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആദ്യം വന്ന ഓറോവിലിയൻസ് ചെയ്യുന്നത് അതിൽ ഒരു കുളം കുത്തുകയാണ്. പിന്നീടാണ് അവിടെ മണ്ണൊരുക്കുന്നതും മരത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതുമൊക്കെ. ഇന്നത്തെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ പെർ ക്യാപിറ്റ, അതായത് ഒരാൾക്ക് 23 മരങ്ങളാണ് ഉള്ളതെങ്കിൽ ഓറോവിലിൽ അത് ഒരാൾക്ക് 1000 മരങ്ങൾ വീതമുണ്ട്. ചുറ്റുമുള്ള ഗ്രാമങ്ങളിലേക്കാൾ 3 ഡിഗ്രിയോളം താപനില ഓറോവിൽ ക്യാമ്പസിനുള്ളിൽ കുറവാണുള്ളത് എന്ന് പറയുമ്പോഴാണ് ഈ മരങ്ങളുടെ കവറിനെ പറ്റി നമുക്ക് വേണ്ടത്ര ബോധ്യമുണ്ടാവുക. കഴിഞ്ഞ 50 വർഷക്കാലം കൊണ്ട് ഓറോവിൽ ചെയ്തത് ആളില്ലാത്ത കുറേ കുറ്റിച്ചെടികൾ മാത്രമുണ്ടായിരുന്ന സ്ഥലത്തെ ഒരു മനുഷ്യനിർമ്മിത വനമാക്കി മാറ്റുകയാണ്. ഇന്ന് ഇന്ത്യയുടെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ട്രോപ്പിക്കൽ എവർഗ്രീൻ ഫോറസ്റ്റുകളിൽ, അതായത് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളിൽ, ഓറോവിൽ എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങളുടെ ഒരു വളരെ ഡൈവേഴ്സായിട്ടുള്ള റെപ്പോസിറ്ററിയാണ്. ഇങ്ങനെ ഇത്ര വിശാലമായ ഒന്ന് ഇന്ത്യയിൽ വേറെ എവിടെയുമില്ല എന്നാണ് ഓറോവിൽ ഫൗണ്ടേഷനും തമിഴ്നാട് സർക്കാരും ചേർന്ന് നടത്തുന്ന സസ്റ്റൈനബിൾ ലൈവ്ലിഹുഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പരിശീലന കേന്ദ്രത്തിൻ്റെ മേധാവിയായിട്ടുള്ള രാമസുബ്രഹ്മണ്യം പറയുന്നത്. ഈ സ്ഥാപനത്തിൽ അദ്ദേഹം സസ്റ്റൈനബിലിറ്റി അഥവാ സുസ്ഥിരത എന്ന വിഷയത്തിൽ ഓറോവിലിൽ വെച്ച് പരിശീലിപ്പിച്ചിട്ടുള്ളത് 7000 പേരെയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരിശീലന പരിപാടി ഓറോവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഓറോവില്ലിലുള്ളത് 300 സംരംഭങ്ങളാണ്. ഇതിൽ തന്നെ 80% ഹരിത സംരംഭങ്ങൾ അഥവാ ഗ്രീൻ എന്റർപ്രൈസസ് എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇങ്ങനെ വെറും 20 ചതുരശ്ര കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഇന്ത്യയിൽ എവിടെയും 250 ഗ്രീൻ എന്റർപ്രൈസസ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ ഈ പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്നത് 17 ഓർഗാനിക് ഫാമുകളാണ്. അതും ഒരു പ്രാക്ടീസിൽ പുലരുന്ന ഫാമുകളല്ല. ലോകത്ത് ഏതൊക്കെ ജൈവകൃഷി രീതികളുണ്ടോ അതൊക്കെ നമുക്കിവിടെ ഓറോവിലിൽ കാണാൻ സാധിക്കും. ഫുക്കുവോക്കയുടെ നോ ടില്ലിംഗ് ഫാമിംഗ് മുതൽ സുഭാഷ് പാലേക്കറുടെ സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് വരെ ഇവിടെയുണ്ട്. അതുപോലെ തമിഴ്നാട്ടിലെ ജൈവകൃഷി ഐക്കണായിട്ടുള്ള നമ്മൾവാരുടെ രീതിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ബെർണാഡ് എന്നൊരു ഫ്രഞ്ച് കർഷകനിൽ നിന്നാണ് നമ്മൾവാരൊക്കെ ജൈവകൃഷി പഠിക്കുന്നത്. അതും ഓറോവിൽ വെച്ച് തന്നെ. ഈ ബെർണാഡ് ഇപ്പോഴും ഓറോവിലിൽ താമസിച്ച് ഫാമിംഗ് ചെയ്യുകയാണ്. നമ്മൾ പലർക്കുമുള്ള ഒരു പരിഭവം സർക്കാർ വർഷാവർഷം വെറുതെ കോടികൾ ഓറോവിലിന് വേണ്ടി പൊടിക്കുകയാണ് എന്നതാണ്. 50 രാജ്യങ്ങളിൽ നിന്നുള്ള 3000 പേരാണ് ഇന്ന് ഓറോവിലിൽ താമസമുള്ളത്. 80 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വർഷാവർഷം പരിശീലനം നേടാൻ വേണ്ടി വന്നെത്തുന്നുണ്ട്. ഇങ്ങനെ 80 രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ പഠിക്കാൻ എത്തുന്ന വേറെ ഒരു യൂണിവേഴ്സിറ്റിയും നമ്മുടെ നാട്ടിലില്ല. മാനവ വിഭവശേഷി വകുപ്പിൻ്റെ സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ IITകൾക്കും IIMകൾക്കും ഒപ്പമാണ് ഓറോവിലിൻ്റെയും സ്ഥാനം. ഈ IIT IIM തുടങ്ങിയ സ്ഥാപനങ്ങൾക്കൊക്കെ വർഷാവർഷം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻറ്റും ഓറോവിലിന് കിട്ടുന്ന ഗ്രാൻറ്റും കൂടി താരതമ്യപ്പെടുത്തി നോക്കിയാൽ അത് എത്രത്തോളം കുറവാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള ആവാസ വ്യവസ്ഥകൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ ഓറോവിലിനുള്ള വൈദഗ്ധ്യം അവർ ഓറോവിലിന് പുറത്തും തെളിയിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ല ഉദാഹരണമാണ് അടയാർ പൂങ്ക. അടയാർ ക്രീക്കിനടുത്തുള്ള 58 ഏക്കർ സ്ഥലം ഒരു എക്കോ പാർക്കാക്കി വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി തമിഴ്നാട് സർക്കാർ തീരുമാനിക്കുമ്പോൾ അത് ഏകദേശം അവിടുത്തെ വെളുപ്പിൽശാല പരുവത്തിലായിരുന്നു. നഗരത്തിലെ മാലിന്യങ്ങൾ മൊത്തം കൊണ്ട് തള്ളിയിരുന്ന ഒരു ഇടമായിരുന്നു ഈ ക്രീക്ക്. 2007 ഈ മാലിന്യങ്ങൾ നിറഞ്ഞ പറമ്പിനെ എക്കോ പാർക്കാക്കാനുള്ള ദൗത്യം തുടങ്ങിയപ്പോൾ അന്ന് അതിന് ഡിസൈൻ ചെയ്യാൻ ഏൽപ്പിക്കുന്നത് പിച്ചാണ്ടിക്കുളം ഫോറസ്റ്റ് കൺസൾട്ടേഷൻസ് എന്ന ഓറോവിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ്. ഇന്ന് അതേ സ്ഥലത്ത് 368 വിവിധങ്ങളായിട്ടുള്ള സസ്യജീവി വർഗ്ഗങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനകത്ത് കണ്ടലും മറ്റു മരങ്ങളുമൊക്കെയായി 100,000 തൈകളാണ് ഇവിടെ നട്ടു വളർത്തിയിട്ടുള്ളത്. ഇന്ന് ചെന്നൈ പോലെ ജനനിബിഡമായിട്ടുള്ള ഒരു നഗരത്തിൻ്റെ ശ്വാസകോശം പോലെയാണ് അടയാർ പൂങ്ക എന്ന നഗരമധ്യത്തിൽ തന്നെയുള്ള ആ വനം പ്രവർത്തിക്കുന്നത്. നമ്മളിൽ ആർക്കെങ്കിലും അവിടെ ചെന്ന് കൂടണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഓറോവില്യൻ ആകണമെന്നുണ്ടെങ്കിൽ, അവർക്ക് മുന്നിൽ 2 കടമ്പകളാണുള്ളത്. ആദ്യഘട്ടത്തെ അവർ വിളിക്കുന്ന പേര് എക്സ്പ്ലോറേഷൻ ഫേസ് എന്നാണ്. അതായത് അത് അഡ്മിഷൻ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഓറിയൻറ്റേഷൻ ഘട്ടമാണ്. ഇവിടെ ഓറോവില്ലിൽ പലവട്ടം വന്നിട്ടുണ്ടാവുക, ഓരോ വട്ടവും ആഴ്ചകളോളം ഓറോവില്ലിൽ അതിഥികളായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പോൾ വളണ്ടിയറായിട്ട് അവിടെ കഴിയുന്ന ഒരാൾക്ക് സ്ഥിരം അന്തേവാസിയാകാൻ ആഗ്രഹമുണ്ടാവുക, ഇതൊക്കെയാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. 2ാം ഘട്ടം ന്യൂ കമർ ഫേസ് ആണ്. അതായത് ഈ ഒരു ഘട്ടത്തിൽ പ്രവേശനാർത്ഥി വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഓറോവിലിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അംഗമായിട്ട് മാറും. ഈ 2 ഘട്ടങ്ങളും വളരെ വിശദമായി തന്നെ ഓറോവിലിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഓറോവിലിയൻ ആയി കഴിഞ്ഞാൽ അയാൾക്ക് അവിടുത്തെ വെബ്സൈറ്റിൽ ഒരു ഇമെയിൽ വിലാസവും അവിടുത്തെ ID കാർഡും ഒക്കെ ഇഷ്യൂ ചെയ്യപ്പെടും. ഓറോവിൽ പ്രവർത്തിക്കുന്നത് മെയിൻ്റനൻസ് എന്ന ഒരു സങ്കല്പത്തിൻ്റെ പുറത്താണ്. എല്ലാ ഓറോവിൽ നിവാസിക്കും ആ കമ്മ്യൂണിറ്റിക്ക് അവർ ചെയ്യുന്ന സേവനത്തിന് പകരമായിട്ട് ഒരു തുല്യമായിട്ടുള്ള തുക, ഒരു നിശ്ചിത തുക മെയിൻ്റനൻസ് ആയിട്ട് കിട്ടും. അതിന് എഞ്ചിനീയർ ആയാലും ഇലക്ട്രീഷ്യൻ ആയാലും കൃഷിപ്പണിക്കാരനായാലും വിറകുവെട്ടിയായാലും കിട്ടുന്നത് ഒരേ തുകയാണ്. വിസിറ്റർ സെൻറ്റർ ഒഴികെയുള്ള മിക്കവാറും ഒരിടത്തും ഓറോവിലിനകത്ത് ഇന്ത്യൻ കറൻസി സ്വീകരിക്കാറില്ല. അവിടുത്തെ സ്ഥിരതാമസക്കാരനാകാൻ ആണ് ഉദ്ദേശമെങ്കിൽ
അവിടുത്തെ ഒരു ഓറോ കാർഡ് എടുത്തേ പറ്റൂ. ഈ പ്രതിമാസ മെയിൻ്റനൻസ് തുക ഈ കാർഡിലാണ് ക്രെഡിറ്റ് ആയി വരിക. അതിൽ നിന്നാണ് അവിടുത്തെ മെസ്സിലും കടകളിലും ഒക്കെ കൊടുക്കേണ്ടി വരുന്ന പൈസ പിന്നീട് കട്ടാവുക. ഇത്രയും വൈവിധ്യമുള്ളൊരു ജനത ഒന്നിച്ച് താമസിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും ഓറോവില്ലുമുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി സംവിധാനമോ അല്ലെങ്കിൽ ഓഷോ ഒരുഗോണിലെ രജനീഷ്പുരത്തിൽ ചെയ്ത പോലെ AK-47 പിടിച്ച് നടക്കുന്ന അംഗരക്ഷകരുടെ അകമ്പടിയോ ക്യാമ്പസിനുള്ളിൽ കർശനമായിട്ടുള്ള നിയമവ്യവസ്ഥയോ ഒന്നും ഇല്ലാത്ത ഓറോവില്ലും ഇങ്ങനെയുള്ള ക്രൈമുകളിൽ നിന്ന് ഇൻസുലേറ്റഡ് അല്ല. പിഡോഫീലിയ, റോബറി, സെക്ഷൽ ഹറാസ്മെൻറ്റ്, ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങളുമായിട്ട് സംഘർഷം, സൂയിസൈഡ്, റേപ്പ്, മർഡർ തുടങ്ങിയ പല കേസുകളും ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ ഓറോവില്ലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും അതാണ് ഓറോവില്ലിൽ നിത്യം നടക്കുന്നത് എന്ന തരത്തിലുള്ള ക്യാമ്പയിനുകൾ പല മാധ്യമങ്ങളിലും ഈടായിട്ട് കടന്നു വരുന്നത് അത്ര നിഷ്കളങ്കമായിട്ടല്ല എന്നുമാണ് ഇവിടുത്തെ സ്ഥിരം അന്തേവാസികൾ പറയുന്നത്. ഓറോവിൽ എന്ന പേരിൽ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ 20 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിരവധി മനുഷ്യരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു പൂങ്കാവനമായിട്ട് വികസിച്ചു വന്നിട്ടുള്ളത്. ഇവിടെ ആധ്യാത്മിക തലത്തിൽ മനുഷ്യന് മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന പുകഴ് പുറം നാടുകളിലും ഇന്ത്യക്കുള്ളിൽ തന്നെയും എത്തിയ ശേഷമാണ് ഇവിടേക്ക് ടൂറിസ്റ്റുകളുടെ വലിയ പ്രവാഹം ഉണ്ടാവാൻ തുടങ്ങുന്നത്. അതിന് പിന്നാലെയാണ് ഇവിടുത്തെ ഭൂമിക്ക് വില വൻതോതിൽ വർദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഈ പ്രദേശത്തെ ഭൂമി വിലയിലുണ്ടായിട്ടുള്ള വർധനവിന് ശേഷം ഇതേ ഓറോവില്ലിയൻസ് ലോക്കൽ തമിഴരുടെ കണ്ണിലെ ഒരു കരടായിട്ട് മാറിയിട്ടുണ്ട്. തങ്ങളിൽ നിന്ന് മുമ്പ് കാലങ്ങളിൽ വിദേശികൾ സ്ഥലങ്ങൾ ചുടുവിലയ്ക്ക് തട്ടിയെടുക്കുകയായിരുന്നു, അത് ഒന്നുകിൽ തങ്ങൾക്ക് തിരികെ വേണം അല്ലെങ്കിൽ അതിന് കണക്കാക്കി തങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം എന്നൊക്കെയുള്ള വിചാരങ്ങളാണ് ഇന്ന് പല ലോക്കൽ തമിഴരുടെയും മനസ്സിലുള്ളത്. പക്ഷേ ഈ ഭൂമി വില വർധനവിന് പിന്നിൽ ഇതേ വിദേശികൾ മിനക്കെട്ട് കാടും ഓറോവില്ലെ മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ വളർത്തിക്കൊണ്ട് വന്നതാണ് എന്നത് ഇങ്ങനെ ഒരു ശത്രുതാ മനോഭാവം മനസ്സിൽ വെച്ച് പുലർത്തുന്ന പലരും ഓർക്കാറില്ല എന്നതും സത്യമാണ്. അതുപോലെ ലോക്കൽ തമിഴരുടെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു പരാതി, വെള്ളക്കാർക്കും ലോക്കൽസിനും തമ്മിൽ ഓറോവില്ലിൽ പരിഗണനയുടെ കാര്യത്തിൽ വളരെ അദൃശ്യമായിട്ടുള്ള രീതിയിലെങ്കിലും റേസിസം പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. ക്യാമ്പസിലെ ഏറ്റവും താഴേക്കടയിലുള്ള ജോലികൾ മാത്രമാണ് എപ്പോഴും നാട്ടുകാർക്ക് കൊടുക്കുന്നത്, അതിനവർ കൊടുക്കുന്ന കൂലിയും വളരെ തുച്ഛമാണ് എന്നൊക്കെയുള്ള മുറുമുറുപ്പുകൾ അവർക്കിടയിൽ സജീവമാണ്. അതേസമയം ഓറോവില്ലിൽ 50% താമസിക്കുന്ന ഓറോവില്ലിയൻസ് തമിഴരാണ്. 80% ഓറോവില്ലിൽ അന്തേവാസികളും ഇന്ത്യക്കാർ തന്നെയാണ്. അതിനു പുറമെ നിരവധി ഗ്രാമീണർ ഇന്ന് സാമ്പത്തിക സുസ്ഥിരതയും വിദ്യാഭ്യാസവും ഒക്കെ ആർജിച്ചത് തങ്ങൾ അവരെക്കൂടി ഉൾച്ചേർത്തുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതികളോടെയാണ് എന്നുമാണ് ഓറോവില്ലിലെ വിദേശികൾക്ക് പറയാനുള്ളത്. അതുപോലെ ഓറോവില്ലിയൻസിനെ പറ്റി പറഞ്ഞു കേൾക്കുന്ന വളരെ രസകരമായ മറ്റൊരു കഥയുണ്ട്. വില്ലുപുറത്ത് നിന്ന് തന്നെയുള്ള ഒരു ജനപ്രതിനിധിയിൽ നിന്ന് കേട്ടതാണ്. ആദ്യം 60s അവസാനത്തിൽ ഇങ്ങനെ സായിപ്പന്മാർ ഇവിടെ വന്ന് കുടിയേറി പാർത്ത് ഒരു ഓറോവിൽ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ അവരിൽ പലരുടെയും കയ്യിൽ വേണ്ടത്ര പൈസ ഉണ്ടായിരുന്നില്ല. അവർ വന്നതുകൊണ്ടുണ്ടായ പണികളും അത്ര സുഖമുള്ളതായിരുന്നില്ല. ഉദാഹരണത്തിന് കൃഷിയിൽ അവരെ സഹായിക്കണം, പൊരിവേലത്ത് നിന്ന് കുളം കുത്തണം, നിർമ്മാണ പ്രവർത്തികളിൽ സഹകരിക്കണം, ഇതൊക്കെ അത്രയ്ക്ക് ഗ്ലാമറില്ലാത്ത പണികളായിരുന്നു. അതുകൊണ്ട് അതിലൊന്നും കൂടാൻ അന്നത്തെ വില്ലുപുരത്തെ മേൽജാതിക്കാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ദളിതർക്കാണ് സ്വാഭാവികമായിട്ടും അന്ന് ഈ ജോലികളിൽ സഹകരിക്കാനുള്ള നിയോഗം ഉണ്ടാവുന്നത്. അന്ന് ഇവിടെ വന്നുകൂടിയ വിദേശികളിൽ പലരും വളരെ സമർത്ഥരായിട്ടുള്ള പ്രൊഫഷണലുകൾ കൂടിയായിരുന്നു. വളരെ പ്രൊഫഷണലായിട്ടുള്ള എഞ്ചിനീയർമാർ, ആർട്ടിസ്റ്റുകൾ, ആർക്കിടെക്റ്റുകൾ എന്നിങ്ങനെ അതാത് മേഖലകളിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചവരുടെ കൂടെ സഹകരിക്കാനും അങ്ങനെ സ്വയം നവീകരിക്കാനുള്ള ഭാഗ്യം അന്ന് സംഭവിച്ചാൽ സിദ്ധിക്കുന്നത് സ്ഥലത്തെ കീഴാള ജനതയ്ക്കാണ്. ഇവരിൽ പലരുടെയും മക്കളെ ഈ സായിപ്പന്മാർ വിദേശത്ത് പറഞ്ഞയച്ച് അന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ച് തിരികെ വരുന്നവർ നാട്ടിലെ മേൽജാതിക്കാരുടെ മക്കളെക്കാൾ ഉയർന്ന ശമ്പളത്തിൽ നാട്ടിൽ ജോലിയിലും പ്രവേശിക്കുന്ന കാഴ്ച നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. അങ്ങനെ മനഃപൂർവ്വം ഒരു NGO ഫ്ലോട്ട് ചെയ്ത് ഞങ്ങളിതാ ദളിതരെ ഉദ്ധാരണം ചെയ്യാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കാതെ തങ്ങൾ തികച്ചും സ്വാഭാവികമായിട്ട് നടത്തിയ ചില ഇടപെടലുകളുടെ പാർശ്വഫലം എന്നോണം ഓറോവിൽ പരിസരത്തെ ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വിവേചനം ഒരളവ് വരെ കുറച്ചു കൊണ്ടുവരാൻ ഈ ഓറോവിൽ സമൂഹത്തിന് സാധിച്ചു എന്നത് ഓറോവിൽ ലെഗസിയുടെ ഒരു പക്ഷേ അത്ര കണ്ട് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ചരിത്രമാണ്. 1969 ഇങ്ങനൊരു നഗരം വിഭാവനം ചെയ്യപ്പെട്ടപ്പോൾ അതിനുണ്ടായിരുന്നത് ഒരു ഗാലക്സി ഡിസൈനാണ്. ഫ്രഞ്ച് ആർക്കിടെക്റ്റായിട്ടുള്ള റോജർ ആങ്കർ ദ മദറിന് വേണ്ടി വരച്ചു കൊടുത്ത അന്നത്തെ ആ പ്രാഥമിക ഡിസൈനിലേക്ക് പിന്നീട് പല കാലങ്ങളിൽ പല കൂട്ടിച്ചേർക്കലുകളും മായ്ച്ച കളയലുകളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നം ക്രൗൺ റോഡ് എന്ന പേരിൽ നിർമ്മിക്കാനിരിക്കുന്ന ഒരു പാതയെ ചൊല്ലിയിട്ടുള്ളതാണ്. ഒറിജിനൽ പ്ലാൻ പ്രകാരം നഗരത്തിൻ്റെ മധ്യഭാഗത്തു കൂടിയാണ് ക്രൗൺ റോഡ് കടന്നു പോവുക. വട്ടത്തിലാണ് മാസ്റ്റർ പ്ലാനിൽ ഒറിജിനലി ക്രൗൺ റോഡ് ഉള്ളത്. ഒറിജിനൽ പ്ലാനിലുള്ള ആ വഴിക്ക് ഇപ്പോൾ നിരവധി വൃക്ഷങ്ങൾ വളർന്നു നിൽപ്പുണ്ട് എന്നതാണ് ഈ എതിർപ്പുകൾക്ക് അടിസ്ഥാനം. ഇന്നത്തെ ഈ സംഘർഷങ്ങൾക്ക് കാരണം ഈ മരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി റോഡ് അല്പസ്വല്പം ഒന്ന് വളഞ്ഞു പോയാലും തരക്കേടില്ല എന്ന് കരുതുന്ന ഒരു കൂട്ടരും, അല്ല റോഡ് മാസ്റ്റർ പ്ലാനിന് പറഞ്ഞ പോലെ കടുകിട മാറാതെ അങ്ങനെ തന്നെ വേണം, അതിൻ്റെ പേരിൽ എത്ര മരങ്ങൾ വേണമെങ്കിലും വെട്ടിത്തള്ളാമെന്ന് കരുതുന്നവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ്.
കഴിഞ്ഞ ഡിസംബർ ആദ്യവാരം പുതുതായിട്ട് കേന്ദ്രം പ്രതിഷ്ഠിച്ച സെക്രട്ടറി ജയന്തി രവി ഈ പ്രശ്നം ചർച്ച ചെയ്ത് അഭിപ്രായ സമന്വയത്തിലെത്തി പരിഹരിക്കുന്നതിന് പകരം വളരെ ഏകപക്ഷീയമായി പോലീസിനെ കൊണ്ടുവന്ന് മരങ്ങളൊക്കെ വെട്ടിത്തള്ളി കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തി പ്രതിഷേധിച്ച അന്തേവാസികൾക്ക് നേരെ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് കടന്നതാണ് ഓറോവില്ലിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഇത്ര വഷളാകാനുള്ള കാരണം. തുടക്കത്തിലെ ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. അഭിപ്രായക്യം ഇല്ലാതിരുന്നിട്ടും ബലം പ്രയോഗിച്ച് മരങ്ങൾ വെട്ടുന്ന നടപടികളിലേക്ക് ഓറോവിൽ ഫൗണ്ടേഷൻ കടക്കുകയാണ് ഉണ്ടായത്. ഇതിനുവേണ്ടി കരാറ് കൊടുക്കപ്പെട്ട കോൺട്രാക്ടർ അയാളുടെ ഗുണ്ടകളെയും ജെസിബികളെയും കൊണ്ട് ഓറോവിൽ ക്യാമ്പസിലേക്ക് പാതിരാത്രിക്ക് ശേഷമാണ് കടന്നു വരുന്നത്. ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഓറോവിൽ നിവാസികളിൽ ഒരു വിഭാഗം ശ്രമിച്ചപ്പോൾ ആ സംഘർഷത്തിനിടയ്ക്ക് സ്ത്രീകളടക്കമുള്ളവർ അന്ന് ഉപദ്രവിക്കപ്പെടുന്നതും ഭീഷണികൾ മുഴങ്ങുന്നതും ഒക്കെ അടങ്ങുന്ന വീഡിയോ അടുത്തിടെ വൈറലായിട്ട് പ്രചരിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിന് പിന്നാലെ 50 വർഷത്തെ ഓറോവിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരികയുണ്ടായി. ഇത്രയും വലിയ ഫണ്ട് കൈകാര്യം ചെയ്ത് ഈ കമ്മ്യൂണിറ്റി കാര്യങ്ങൾ നോക്കി നടത്താൻ ഓറോവില്യൻസിന് പ്രാപ്തിയുണ്ടോ? ഈ കമ്മ്യൂണിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇവരുടെ മുൻഗണനകൾ എന്തൊക്കെയാണ്? ഈ സ്ഥലം എത്ര വലിയ നഷ്ടമാണ് നികുതി നായർക്ക് വർഷാവർഷം ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള പല ആംഗിളുകളിൽ നിന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ദുരിതമാധ്യമങ്ങളിൽ വന്നു തുടങ്ങുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇടപെട്ട് ദേശീയ ഹരിത ട്രിബ്യൂണൽ താൽക്കാലികമായിട്ട് ഈ മരംവെട്ടലിന് സ്റ്റേ ഏർപ്പെടുത്തിയതോടെ സംഘർഷം തൽക്കാലത്തേക്ക് ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ദ മദറിന്റെ കാലത്ത് വിഭാവനം ചെയ്യപ്പെട്ട മാസ്റ്റർ പ്ലാൻ ഒരു തുടക്കം മാത്രമാണ്. അതിന്മേൽ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നിരന്തരം പുതുക്കിപ്പണികൾ നടത്തി വേണ്ട മാറ്റങ്ങൾ വരുത്തി കാലാകാലങ്ങളിൽ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ പ്രകൃതിയെ കണക്കിലെടുത്തുകൊണ്ടാണ് ഓറോവിൽ പ്രദേശത്തെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ളത്. പക്ഷെ വളരെ പെട്ടെന്ന് ഈ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് കടുകിടെ വ്യതിചലിക്കാൻ പാടില്ലാത്ത ഒരു പുണ്യപുരാതന മാർഗരേഖ എന്ന നിലയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇത് പാലിക്കാത്തവർക്ക് ഇവിടെ ഓറോവില്ലിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. 3000 ഏക്കറിൽ വെറും 3000 പേരെ പാർപ്പിച്ച് തീറ്റിപ്പോറ്റുകയാണ് നിലവിലെ ഗവൺമെന്റ്. ഇത് സാമ്പത്തികമായിട്ട് നിലനിൽക്കുന്ന ഒരു മോഡലല്ല എന്നാണ് ഏറ്റവും പുതിയ വാദം. മാസ്റ്റർ പ്ലാനിൽ പറയുന്ന പോലെ 50,000 റെസിഡൻസ് വരണം. അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ട റോഡുകൾ, കെട്ടിടങ്ങൾ, മറ്റ് സൗകര്യങ്ങളൊക്കെ വേണം. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വർഷത്തിൻ്റെ വാദം. ഇപ്പോൾ നിലവിലെ വിശാലമായിട്ടുള്ള സൗകര്യങ്ങൾ ആസ്വദിച്ച് കഴിഞ്ഞു കൂടുകയാണ് ഓറോ വില്യൻസ് എന്നും ഭാവിയിൽ ഇങ്ങോട്ട് പലരും വരാനിരിക്കുമ്പോൾ അതൊക്കെ പങ്കിടേണ്ടി വരും എന്ന ധാരണ, അതുണ്ടാക്കുന്ന വൈമനസ്യമാണ് ഇവരുടെ പ്രതിഷേധങ്ങൾക്ക് കാരണമെന്നും ഈ ഔദ്യോഗിക പക്ഷം പറയുന്നു. ഇവിടെ നമുക്ക് ഉണ്ടാക്കേണ്ടത് ഒരു പുതിയ നഗരമല്ല, ഒരു പുതിയ ജനതയാണ് എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ആർക്കിടെക്റ്റായിട്ടുള്ള റോജർ ആങ്കർ പറഞ്ഞിട്ടുള്ളത്. ഓറോവിലും ഇവിടുത്തെ ആധുനിക മനുഷ്യനും തോളോട് തോൾ ചേർന്ന് മാത്രമേ വളരാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വളരെ മിത്തിക്കലായിട്ടുള്ള ഒരു പാരമ്പര്യമൊക്കെയുള്ള ചുരുങ്ങിയത് അരനൂറ്റാണ്ടിൻ്റെ ചരിത്രമുള്ള ഈ മരങ്ങളോടുള്ള ഫൗണ്ടേഷൻ കോൺട്രാക്ടറുടെ നയം വളരെ സിമ്പിളാണ്. ആകെ മുറിക്കേണ്ടത് 500 മരങ്ങൾ മാത്രമാണ്. എന്തായാലും ആളൊന്നിന് 1000 മരം വെച്ച് ഇവിടെയുണ്ട്. അതിന് പുറമെ ഒരാൾക്ക് 1 ഏക്കർ വെച്ച് ഭൂമിയും കൊടുത്തിട്ടുണ്ട് സർക്കാർ. ഇന്ത്യയിലെ ആകെ ഭൂമിയും ജനസംഖ്യയും കൂടി കണക്കിലെടുക്കുമ്പോൾ 2.2 ആളുകൾക്ക് 1 ഏക്കർ എന്നതാണ് സ്ഥലത്തിൻ്റെ വിതരണം. പക്ഷേ അങ്ങനെ 2 ആൾക്ക് 1 ഏക്കർ കിട്ടിയിട്ട് അവർ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള മരങ്ങളുടെ സർക്കാർ പറയുന്ന കണക്കുകൾ പരിശോധിച്ചാൽ ഈ 1 ഏക്കർ വെറും 26 മരങ്ങൾ മാത്രമേ ഇന്ത്യക്കാർ വെച്ചുപിടിപ്പിച്ചിട്ടുള്ളൂ. ആ സ്ഥാനത്താണ് ഓറോവില്ലിൽ 1 ഏക്കർ 1000 മരങ്ങൾ നട്ടുവളർത്തി വലുതാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ അൺസസ്റ്റൈനബിൾ എന്നൊക്കെ വളരെ ലാഘവത്തോടെ വിളിക്കുമ്പോൾ ഈ ബാക്കി വരുന്ന 1 ഏക്കർ 974 മരങ്ങൾ വളർത്തി വലുതാക്കിയ അധ്വാനത്തെ നമ്മൾ എങ്ങനെയാണ് കണക്കിൽ കൊള്ളിക്കേണ്ടത്? ഓറോവിൽ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നും ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് നിയമിച്ച ബോർഡിന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നും അവിടെ താമസിക്കുന്നവരിൽ ചിലർ തന്നെ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഓറോവിലിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ 50-ാം വർഷം ആഘോഷിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് എത്തുന്ന ചടങ്ങോടെയാണ്. ഈ ചടങ്ങിന് വലിയ മീഡിയ കവറേജാണ് അന്ന് കിട്ടുന്നത്. ഓറോവിൽ എന്ന ക്യാമ്പസിനെ പറ്റി വളരെ മനോഹരമായിട്ടുള്ള, ഏറെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഇമേജ് മീഡിയ ലൈമിലേക്ക് വന്നതോടെ അതിൻ്റെ സ്പിരിച്വൽ ടൂറിസം പൊട്ടൻഷ്യൽ നാട്ടിലെയും വിദേശത്തെയും കച്ചവടക്കാർക്ക് പലർക്കും ബോധ്യപ്പെടുന്നു. അതോടെ ഈ സ്ഥലത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് വാല്യൂ, അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്ഥലങ്ങളുടെ ടൂറിസം സാധ്യതകളൊക്കെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്ണർഷിപ്പിൽ ഡെവലപ്പ് ചെയ്താൽ ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടം അതെത്ര വലുതാണെന്ന് അവർ ആലോചിച്ചു തുടങ്ങുന്നു. ആ ദിശയിലുള്ള പരിശ്രമങ്ങൾക്ക് തടസ്സമായിട്ട് നിലവിലുള്ളത് ഓറോവിൽ എന്ന സങ്കല്പത്തിൻ്റെ സത്തയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ട്രൂ ഓറോവില്യൻസ് ആണ്. ഓറോവില്ലിനെ ഒരു ആധ്യാത്മിക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റിയെടുക്കാൻ ഒരു തരത്തിലും അവരനുവദിക്കില്ല. അതിനെതിരായിട്ട് നിൽക്കുന്ന ഇവരെ ഏത് വിധേനയും പുകച്ച് പുറത്തിയടിക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മരങ്ങൾ വെട്ടിക്കളഞ്ഞും യൂത്ത് സെൻറ്റർ ഇടിച്ച് കളഞ്ഞുമൊക്കെയുള്ള ഈ പ്രകോപനങ്ങൾ. ഇത്രയും നാൾ ഓറോവില്ലിനെ പ്രൊമോട്ട് ചെയ്തും അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി മേനി നടിച്ചുമൊക്കെ നടന്നിരുന്നവർ തന്നെയാണ് ഇപ്പോൾ ഓറോവിൽ കത്തുമ്പോൾ അതിൻ്റെ കഴുക്കോൽ വരാനും കൂട്ടുനിൽക്കുന്നത് എന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ചില ഓറോവിൽ നിവാസികൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഓറോവില്ലിൽ ഏറ്റവും പുതുതായിട്ട് നടക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഈ കമ്മ്യൂണിറ്റിയിലെ വിദേശികളായിട്ടുള്ള അംഗങ്ങളെ
അവർക്ക് 3 വർഷം കൂടുമ്പോൾ പുതുക്കി നൽകുന്ന വിസ അത് പുതുക്കുന്ന നേരത്തെ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരുതരം ഭീഷണികളാണ്. ഓറോവിൽ ഫൗണ്ടേഷന്റെ സെക്രട്ടറി ഈ പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം വിസ പുതുക്കാൻ എത്തുന്നവരോട് ഗാലക്സി പ്ലാനിനെ എതിർക്കില്ല എന്ന ഒരു സത്യവാങ്മൂലം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ അവർക്ക് വിസ പുതുക്കി കൊടുക്കുകയുള്ളൂ എന്നൊരു പുതിയ നിബന്ധനയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഓറോവിൽ എന്ന കമ്മ്യൂണിറ്റി സങ്കല്പത്തെ തന്നെ റദ്ദ് ചെയ്യുന്ന ഒരു നടപടിയാണ്. ഓറോവിലിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടലുകൾ നടത്തുകയും ഫണ്ട് റൈസിംഗ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഓറോവിൽ ഇന്റർനാഷണൽ എന്ന സംഘടന അടക്കം പല കേന്ദ്രങ്ങളിൽ നിന്നും തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള എല്ലാ നവീകരണ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും ഭരണവർഗത്തിന്റെ ഉരുക്കുമുഷ്ടികളോട് പൊരുതി തന്നെയാണ് എല്ലാ കാലത്തും വിജയം കാണേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള മറ്റു പല മുന്നേറ്റങ്ങളും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. അവയിൽ പലതും ആ വ്യക്തിയുടെ മരണത്തോടെ ക്ഷയിച്ച് മണ്ണടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഓറോവിൽ എന്നത് കുറെ കൂടി വിശാലമായൊരു നവോത്ഥാന സങ്കല്പമാണ്. ഓറോവിൽ എന്നത് ഈ ലോകത്തിനു മുന്നിൽ തന്നെ ഇന്ത്യക്ക് അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു അപൂർവ മാതൃകയായിരുന്നു ഇന്നുവരെയും. അത് ആത്മാവിന് ശാന്തി തേടി ഉള്ളിൽ സ്പിരിച്വാലിറ്റിയുടെ ദീപങ്ങൾ കൊളുത്താൻ ഒരു കമ്മ്യൂണിറ്റിയായി സഹകരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ അതിജീവനത്തിൻ്റെ ഇടമാണ്. ഇവിടെ തുഗ്ലക്കൻ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനും മറ്റുമുള്ള തീരുമാനങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ ഏറെ അഹിംസാപരമായിട്ടാണെങ്കിലും പ്രതിഷേധങ്ങൾ അതിനെതിരെ ഓറോവിലിയൻസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക സ്വാഭാവികമാണ്. നമ്മളിന്ന് കാണുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് ഇനിയൊരു മടങ്ങിപ്പോക്കില്ലാത്ത വിധമുള്ള ഓറോവിലിന്റെ ഈ അധപ്പതനത്തെ തടഞ്ഞു നിർത്താനുള്ള ത്രാണി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു വല്ലാത്ത കഥയുമായി ഇനിയും വരാം.